ഈ എസ് സി എസ് ടി നേതാക്കളുടെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ ഈ നവകേരള സദസ്സിൻ്റെ പരിപാടികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഓരോ ദിവസത്തെ എസ് സി എസ് ടി നേതാക്കളോടൊപ്പം മുഖാമുഖത്തെക്കുറിച്ചും അവരോടൊപ്പം കഴിയുന്നതിനെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പരിപാടിയിലുമുണ്ട്, ഷെഡ്യൂളിലുമുണ്ട്. ഞാൻ വേണേൽ കൃത്യം ഡേറ്റ് പറഞ്ഞുതരാം. 24/2/2024 മുഖ്യമന്ത്രി ആദിവാസി ദളിത് വിഭാഗങ്ങളുടെ മുഖാമുഖം പരിപാടി ദിനേശ് ഓഡിറ്റോറിയം കണ്ണൂർ. അതെല്ലാ ദിവസത്തെയും ഷെഡ്യൂളിലുണ്ട്. ആദിവാസി ദളിത് വിഭാഗങ്ങളെന്ന് പ്രത്യേകം സ്പെസിഫൈ ചെയ്തിട്ട് അദ്ദേഹം പ്രോഗ്രാം നിശ്ചയിച്ചിട്ടുണ്ട്. 24/2 വരാൻ പോകുന്ന പരിപാടിയാണ്. ഇപ്പം മുഖാമുഖം പരിപാടിയാണ്. അതെ അതെ. എന്നാ പിന്നെ അല്ല അദ്ദേഹം അപ്പൊ അവിടെ ഇത് ബാധകമല്ലേ? അല്ലല്ല, അവിടെ അതെന്തേ പൊതുസമൂഹത്തിൽ നിന്ന് അഭിപ്രായം കേൾക്കുന്നു വെക്കാത്തത്? അത് ദളിത് ആദിവാസി വിഭാഗങ്ങളിൽ നിന്ന് മാറ്റി വെച്ചത് എന്തേ? ഞങ്ങളിവിടെ നഡ്ഡാജി വന്നപ്പോൾ NSS താലൂക്ക് യൂണിയൻ പ്രതിനിധികളുമായിട്ട് ഭക്ഷണം കഴിച്ച പരിപാടി നടത്തി നിങ്ങളെല്ലാം വിളിച്ചിട്ടില്ല അവിടെ നടത്തിയത്? കണ്ണമൂല ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ലീഡേഴ്സുമായിട്ട് ഞങ്ങൾ ലീഡേഴ്സ് ഭക്ഷണം കഴിക്കാറുണ്ടല്ലോ. ശിവഗിരി പോയിട്ട് SNDP ലീഡേഴ്സുമായിട്ട് കഴിക്കാം. അല്ല, ഞാൻ പറയട്ടെ, കഴിക്കാറുണ്ടല്ലോ. ഇതിൽ മുഖ്യമന്ത്രിയുടെ ആദിവാസി ദളിത് വിഭാഗങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ പൊതുപ്രവർത്തനത്തിൽ നിൽക്കുമ്പോൾ, രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിൽക്കുമ്പോൾ വിവിധ വിഭാഗങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത് സ്വാഭാവികമാണ്. അദ്ദേഹം അന്ന് ഇവരോടൊപ്പം ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നുള്ളതായിരിക്കും നിർദ്ദേശിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പാടില്ലായിരിക്കും അദ്ദേഹം. ഈ ഭക്ഷണം കഴിക്കുന്നതാണ് പ്രശ്നം അല്ലേ? അതൊരു വലിയ പ്രശ്നമാണ് കേരളത്തിൽ. ശരിയാണ്, കേരളത്തിൽ അല്ല, കേരളത്തിൽ പട്ടികജാതി പട്ടികവർഗക്കാരോടൊപ്പം സഹോദരങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് വലിയ വിഷയമാണ്. ശരിയാണ്, അതൊരു വലിയ വിഷയമാണ്. ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്തേ പറ്റൂ. ഞാൻ പറയുന്നത് അത് തന്നെയാണ്. ഈ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഐത്തത്തിനും അനാചാരത്തിനും അസ്പൃശ്യയ്ക്കും എതിരായിട്ട് പോരാട്ടം നടന്നിട്ടുള്ള ഈ കേരളത്തിൻ്റെ മണ്ണിൽ ഇന്നും ഈ സഹോദരങ്ങളോടൊപ്പം ആഹാരം കഴിക്കാൻ CPM കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ തയ്യാറുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ CPM ആളുകളാണല്ലോ ദേവസ്വം മന്ത്രിയായിട്ടിരിക്കുന്നത്. എത്രയോ നാളുകളായി ഇവിടെ എത്ര പേർക്ക് പൂജയ്ക്ക് അവളെ അവകാശം കൊടുത്തിട്ടുണ്ട്? ഇവിടെ മാറി മാറി ദേവസ്വം ബോർഡിൻ്റെ വലിയ ഉന്നത സ്ഥലങ്ങളിൽ വർഷങ്ങളായിട്ടിരിക്കുന്ന കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ഈ അനീതിയും ഈ പാലിയും വിളംബരം ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രി ഈ ഐത്തത്തിനെതിരെയൊക്കെ സംസാരിക്കുന്നുണ്ടോ? എന്താ അത് സംബന്ധിച്ചൊരു തീരുമാനം പറയാത്ത ആണല്ലോ. പാലിയം വിളംബരത്തിന് വേണ്ടി മുൻകൈയെടുത്ത ആൾക്കാരായി പറയുന്നത്. പാലിയം വിളംബരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂജാരി നിയമനത്തിൻ്റെ കാര്യത്തിൽ ജാതി നോക്കാൻ പാടില്ലെന്ന് തന്നെയാണ്. അതിൽ ഉറച്ചു നിൽക്കുകയാണ്. അത് മഹാനായ മാധവ്ജി RSS പ്രചാരകൻ മുൻകൈയെടുത്ത് കേരളത്തിലെ വൈദികന്മാരെയും താന്ത്രിക വിദഗ്ധന്മാരെയും എല്ലാവരെയും ഒരുമിച്ചിരുത്തി അവരെ കൊണ്ട് ആ വിളംബരം ഉണ്ടായത്, പാലിയം വിളംബരം 1985. അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്. പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ മകനെ നിയമിച്ചത് സംബന്ധിച്ച് ഉള്ള സുപ്രീം കോടതി വിധി വരെ വന്നിട്ടുണ്ട്. ആ പാലിയം വിളംബരം കോട്ട് ചെയ്തുകൊണ്ടാണ്. അതൊക്കെ കൈകാര്യം ചെയ്യുന്ന നമ്മളോട് ഈ ആഹാരം കഴിക്കുന്നതിൻ്റെ കാര്യത്തിൽ ഒരു ഇഷ്യൂ, ഒരു വിഷയമാക്കി ഉയർത്തിപ്പിടിക്കുന്നത്, അത് ഉയർത്തിപ്പിടിക്കുന്നവരുടെ ഉള്ളിൽ ഇപ്പോഴും കിടക്കുന്ന ജാതിയുടെയും ഈ അസ്പൃശ്യതയുടെയും ഐത്യത്തിൻ്റെയും മാലിന്യങ്ങളുമുണ്ടാണ്.